SK അടുക്കളയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഞാൻ ഇന്നെൻ്റെ ഫ്രിഡ്ജ് ഒന്ന് ഒതുക്കി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചു. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും, അതുകൊണ്ട് വീഡിയോ ഞാൻ കാണിക്കാം. ഇതേ ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഇതെല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഞാനെല്ലാം ബോക്സിലായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ബോക്സിൽ തന്നെ ഇട്ട് വെക്കണം എന്നൊന്നുമില്ല. നല്ല പോലെ പേപ്പറിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ന്യൂസ് പേപ്പറിലോ എല്ലാം പൊതിഞ്ഞിട്ട് പ്ലാസ്റ്റിക് കവറിലിട്ട് നന്നായി പൊതിഞ്ഞ് എയർ ടൈറ്റായിട്ട് വെച്ചാലും മതി. എൻ്റെ കയ്യിൽ ഇപ്പം ബോക്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതങ്ങ് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് കവർ വെച്ചുകൊണ്ട് ഫ്രിഡ്ജിന് ഭംഗിക്കുറവൊന്നും വരുത്തുമൊന്നുമില്ല. നല്ല അടുക്കി ഒതുക്കി വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു മുട്ട വയ്ക്കുന്ന പാത്രത്തിൽ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇതിലെ മുട്ട തുറന്ന് കാണിക്കണ്ടല്ലോ, വേണോ? കണ്ടോ, ഇതിൽ മുട്ടയാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് ഡോറിൽ വയ്ക്കാത്തത്. നമ്മളെപ്പോഴും ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഡോറിങ്ങനെ അനങ്ങുകയും ഒക്കെ ചെയ്തില്ലേ, അപ്പോൾ മുട്ടയ്ക്ക് ഒത്തിരി അനക്കം തട്ടിയാൽ ചീത്തയാവുമെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ വെച്ചിരിക്കുന്നത് ഇതേ കണ്ടോ, അരി ഉഴുന്ന് അരച്ച മാവ് ഇതിൽ അടച്ചു വെച്ചിരിക്കുക. ഇത് നല്ല എയർ ടൈറ്റാണ് കേട്ടോ. ഇത് പുളിക്കാതെ അരച്ച ഉടനെ എടുത്ത് വെച്ചതാണ്. ഇതിപ്പം വേണ്ടപ്പം ഞാനത് തലേദിവസം രാത്രിയിലെടുത്ത് വെളിയിൽ വയ്ക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ അരച്ച ഉടനെ തന്നെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നല്ലൊരു കണ്ടെയ്നറാണ് ഇത് കേട്ടോ, പാത്രമാണ്. അതിൽ ഒട്ടും എയർ കിടക്കത്തില്ല. അതുപോലെ തന്നെ ഇത് നല്ല ഒരെണ്ണം, ലോക്കൊക്കെ ഉള്ള, ഒട്ടും എയർ കിടക്കാത്ത. ഇതൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനെ തുറക്കണം. ഇതിൽ ഞാൻ മല്ലിയില ഇട്ട് വെച്ചിരിക്കുക. മല്ലിയില ഇട്ട് വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? ആദ്യം കുറച്ച് മല്ലിയില ഇട്ടു, പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ അതിൻ്റെ മുകളിലിട്ടു, പിന്നെ കുറച്ച് മല്ലിയില ഇട്ടു, വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ. ഇത് കുറേ നാൾ ഇങ്ങനെ കേടാവാതിരുന്നോളും. ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളം മുഴുവൻ കളഞ്ഞ് അരിഞ്ഞ് വെച്ചിരിക്കുക. നമുക്കപ്പോൾ അത്യാവശ്യം വരുമ്പോൾ എളുപ്പം എടുക്കാമല്ലോ. ഇതിങ്ങനെ അടച്ചാൽ മതി. കണ്ടോ, പിന്നെ ഞാൻ വെച്ചിരിക്കുന്നത് വെളുത്തുള്ളി ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് എളുപ്പമുണ്ടല്ലോ, സമയം കിട്ടുമ്പോൾ ഇത് നമ്മൾ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതങ്ങ് ഒരുക്കി വെച്ചാൽ എളുപ്പം എടുത്ത് കറിക്കൊക്കെ ചേർക്കാമല്ലോ. അതിന് വേണ്ടി ഇങ്ങനെ അതും ഇതുപോലെ തന്നെ ഒരു ടിഷ്യൂ പേപ്പർ താഴെ ഇട്ടിട്ട് വെളുത്തുള്ളി ഇട്ടിട്ട് പിന്നെ വല്ലാതെ അങ്ങ് കുത്തി നിറയ്ക്കണ്ട, ഒന്നും ഇങ്ങനെ അടച്ചു വെച്ചേക്കാം. പിന്നെ ചപ്പാത്തി മാവ് കുഴച്ചത്, ഇതിവിടെ എന്നും വേണം. ഇത് നമ്മൾ ഫുഡൊക്കെ പൊതിയുന്ന ഒരു കവറിൽ ഇങ്ങനെ കവർ ചെയ്ത് ഈ പാത്രത്തിലിട്ട് ഇങ്ങനെ വെച്ചേക്കും. ഇതെന്നും വേണം. ഇവിടെ ഡയറ്റ് നോക്കുന്നുണ്ട് മോൾ, അപ്പം അവൾക്ക് എന്നും ചപ്പാത്തിയാണ് ഉച്ചയ്ക്ക്. അതിന് വേണ്ടിയിട്ട് എപ്പോഴും കുഴയ്ക്കാൻ കഴിയില്ലാത്തതിന് ഞാനിങ്ങനെ കുഴച്ച് വെച്ചേക്കും. 2 എണ്ണം മതിയല്ലോ, അപ്പോൾ ഇങ്ങനെ കുഴച്ച് വെച്ചേക്കും. അതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെടുത്ത് വെച്ചു. പിന്നെ ഇത് പപ്പടമാണ്. പപ്പടം ഇങ്ങനെ വെച്ചേക്കും. ഇത് ഇത്തിരി നേരം വെളിയിൽ വെച്ചാൽ അങ്ങ് സോഫ്റ്റ് ആയിക്കോളും. എന്നിട്ട് കാച്ചിയെടുത്താൽ മതി. ഞാൻ ഇച്ചിരി പുലാവ് ഉണ്ടാക്കിയപ്പം ബാക്കി വന്നൊരു അല്പം ചോറ, അത് ഞാൻ എടുത്ത് വെച്ചിരിക്കുക. കളയണ്ടല്ലോ വെച്ചിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതൊരു നല്ല കണ്ടെയ്നറാണ് കേട്ടോ. നമുക്ക് ഇത് മാത്രം എടുത്താൽ 2-3 ഐറ്റം എടുക്കാൻ പറ്റും. കണ്ടോ, ഇതിൽ ഞാൻ ക്യാപ്സിക്കം ഇങ്ങനെ 3 ജാറാണ് ഇതിനകത്തുള്ളത്. ഈ ഒരു കണ്ടെയ്നറിൽ 3 ജാറാണ് ഉള്ളത്. ഇതിൽ ഞാൻ ക്യാപ്സിക്കം, ഇതിൽ ബീൻസ്, ഇതിൽ ക്യാരറ്റ്, ഇതൊക്കെ ഇട്ട് വെച്ചിരിക്കുക. ഞാനൊന്നും കഴുകിയിട്ടില്ല. കഴുകിയ വെള്ളമയം വരുന്ന ഉറപ്പായിട്ടും അത് എളുപ്പം ചീത്തയാകും. അതുകൊണ്ട് ഞാൻ കഴുകിയിട്ടില്ല. ഞാൻ ഇതിൻ്റെ ബീൻസിൻ്റെ 2 അറ്റവും മുറിച്ചിട്ട് ഇങ്ങനെ ചെയ്യും. ഇതിപ്പോൾ ഒരു 3-4 ദിവസമായി വെച്ചിട്ട്, യാതൊരു കുഴപ്പമില്ല. നല്ല ഫ്രഷായിട്ടായിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു ന്യൂസ് പേപ്പറാണ് ഇതിൻ്റെ മുകളിലിട്ടിരിക്കുന്നത്. ഞാൻ വെള്ളം പിടിക്കാതിരിക്കും. എൻ്റെ താഴെ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടുണ്ട്.
എല്ലാത്തിൻ്റെയും താഴെ ഓരോ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇതേ കണ്ടോ, ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ സാധനം വെച്ചിരിക്കുന്നത്. എല്ലാം അങ്ങ് കുത്തി നിറച്ച് വയ്ക്കല്ലോ, കുത്തി നിറച്ചാൽ ഉറപ്പായിട്ടും ചീത്തയാകും. ഇതിപ്പോൾ ഈ അടപ്പേ വരുന്ന വെള്ളം ഈ ന്യൂസ് പേപ്പറെ പിടിച്ച് പൊക്കോളും, അത് പച്ചക്കറിയിലേക്ക് ഇറങ്ങത്തില്ല. അതുപോലെ ഇത് ഞാൻ സെലറി അരിഞ്ഞു വെച്ചിരിക്കുക. അത് വല്ല സാലഡോ പനീർ തിക്കയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക. ഇത് ഞാനൊരു സാമ്പാറിൻ്റെ കഷ്ണം അരിഞ്ഞു വെച്ചിരിക്കുക. ഇതിപ്പോൾ 2-3 ദിവസമായി അരിഞ്ഞു വെച്ചിട്ട്. ഇതിൽ ഞാൻ അടിയിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടേ ഉള്ളൂ, മുകളിലൊന്നും ഇട്ടിട്ടില്ല. ഇതും കഴുകിയിട്ടില്ല, ഞാൻ എടുക്കുമ്പോഴേ കഴുകി എടുക്കത്തുള്ളൂ. പിന്നെ ദേ കുറച്ച് മത്തങ്ങ. ഇതൊക്കെ നമ്മൾ മുറിച്ച പാടെ അങ്ങനെ വെക്കുന്നതിൽ നല്ലത് ഇങ്ങനെ അരിഞ്ഞിട്ട് വെച്ചാൽ കുറേ ദിവസം കേടുകൂടാതിരിക്കും. നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം, വേഗം എടുക്കുകയും ചെയ്യാമല്ലോ. അരിഞ്ഞ് സമയം കളയേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. സാമ്പാറിനോ എരിശ്ശേരിക്കോ അല്ലാതെ മത്തങ്ങ തന്നെ കറി വയ്ക്കാനോ ഇങ്ങനെയൊക്കെ എടുത്തേക്കാം. പിന്നെ ഇത് ഞാൻ ശർക്കരപ്പൊടിയാണ്. ഇതെപ്പോഴും വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. അത് അല്ലെങ്കിൽ പൂത്തു പോകും ശർക്കര കുറേ നാൾ. എനിക്ക് 1 കിലോയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും മേടിച്ചപ്പോൾ ഞാനിതങ്ങ് ഫ്രിഡ്ജിലങ്ങ് വെച്ചെന്നേ ഉള്ളൂ. എടുക്കുന്നതൊക്കെ ഞാൻ തിരിച്ച് അതുപോലെ തന്നെ വയ്ക്കുവാണേ. പിന്നെ ഇതുപോലത്തെ ബോക്സാണ്. ഇതിനടിയിൽ ഒരു ഇതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. ഈ ബോക്സ് കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ ഒരു സാധനമുണ്ട്, നെറ്റ് പോലെ. ആ സാധനം ഇതിനകത്ത് വെച്ചിട്ട് പച്ചക്കറി ഇവിടെ ഇട്ടാൽ വെള്ളമൊക്കെ പച്ചക്കറിയെ തങ്ങുന്നതൊക്കെ ഇതിൻ്റെ അടിയിൽ വന്ന് കിടന്നോളൂ. പച്ചക്കറിയിൽ വെള്ളം നിൽക്കത്തില്ല. മേളിലൊരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്താൽ അത് നല്ലതാണ്. ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറെങ്കിലും വെച്ച് കൊടുക്കും. എപ്പോഴും ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടാവണമെന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ന്യൂസ് പേപ്പറെങ്കിലും ഇട്ട് കൊടുക്കും. ഉണ്ടോ, അതുപോലൊരു കണ്ടെയ്നറിൽ ഞാൻ കോവയ്ക്ക ഇട്ട് വെച്ചിരിക്കുക. ഇതിവിടുന്ന് പറിച്ച കോവയ്ക്ക കേട്ടോ, കിടന്നാൽ വിളങ്ങി പോകത്തില്ല. അതിന് വേണ്ടിയിട്ട് പറിച്ചെടുത്തിട്ട് ഇതിലിട്ട് വെച്ചതാണ്. ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. പിന്നെ വെച്ചിരിക്കുന്നത് മുരിങ്ങയ്ക്കയാണ്. ഞാൻ മുറിച്ച് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ഇങ്ങനെ വെച്ചിരിക്കുക. ഇതൊക്കെ 3-4 ദിവസം കഴിഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് നല്ല ഫ്രഷാണ്. അതേ കണ്ടോ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുക. വെള്ളം ഉണ്ടെങ്കിൽ ഈ പേപ്പറെ പിടിച്ചോളൂ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത്. ഇതിപ്പോൾ 1-1.5 ആഴ്ചയൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളൂ, ചീത്തയാകത്തില്ല. 2 ആഴ്ച വരെയൊക്കെ ഇരിക്കും. ഇതിൽ ഞാൻ വെച്ചിരിക്കുന്നത് പയറ് ഞാൻ ഇതുപോലെ മുറിച്ച് വയ്ക്കും. ഇതും 4-5 ദിവസമായതാണ്. മുറിച്ച് വയ്ക്കും. ഇതൊന്നും കഴുകിയല്ല വെക്കുന്നത് കേട്ടോ, ആവശ്യമുള്ളപ്പോൾ കഴുകി എടുക്കത്തേ ഉള്ളൂ. വെള്ളമയം ഇരുന്നാൽ ചീത്തയാവും, അതുകൊണ്ടാണ്. ഞാനിത് ഇതുപോലെ തിരിച്ച് വയ്ക്കട്ടെ. അടുത്തത് ഞാൻ നേരത്തെ ക്യാരറ്റൊക്കെ ഇട്ടത് കാണിച്ചതുപോലെ ഒരു കണ്ടെയ്നറാണ്. അതിനകത്ത് ഞാൻ ഇതിലും ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ട് ഞാൻ മേളിൽ. അതും താഴെ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഫ്രിഡ്ജ് ഒത്തിരി വലുതൊന്നും അല്ല കേട്ടോ, ഒരു 250 താഴെയാണ്. ഇത് 250 ലിറ്ററിന് താഴെയുള്ള ഒരു ഫ്രിഡ്ജാണ്. ഒരു 10-12 വർഷമായി വാങ്ങിച്ചിട്ട് കേട്ടോ. ഇതുപോലെ വെക്കുന്നതുകൊണ്ടാവാം ഇതിൽ അഴുക്കൊന്നും അങ്ങനെ അധികം പിടിക്കാറില്ല. ഞാനൊരു 2 ആഴ്ച കൂടുമ്പോഴാണ് ഇതൊക്കെ വൃത്തിയാക്കും. ഈ ബോക്സിൽ ഞാൻ പാലക്ക് ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക കേട്ടോ, വെള്ളമൊക്കെ കളഞ്ഞ് അങ്ങനെ വെച്ചിരിക്കുക. ഇത് പാലക്ക വെച്ചിരിക്കുക. അത് ഈ ബോക്സിനകത്ത് തന്നെ ബോക്സിലിട്ട് വെച്ചിരിക്കുക. പിന്നെ 2 ചോളം, അത് ആ പേപ്പറിൽ പൊതിഞ്ഞ്, പ്ലാസ്റ്റിക് അതിൽ പൊതിഞ്ഞ് തന്നെ ഇങ്ങനെ വെച്ചിരിക്കുക. പിന്നെ 2 ബീട്രൂട്ട് അതും ഇതുപോലെ തന്നെ പൊതിഞ്ഞ് വെച്ചിരിക്കുക. എനിക്കിതൊക്കെ ഒരു 1-2 ആഴ്ചത്തേക്കുണ്ട് സാധനങ്ങൾ. അതും ഇങ്ങനെ വെച്ചിരിക്കുക.
ഇതിൽ തുറന്നു പോയി കേട്ടോ, സോറി. ഇത് മാങ്ങ ഇതൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത്, നല്ല പച്ച വാങ്ങിച്ചിട്ട് ഒരാഴ്ചയായി. അതിനകത്തിട്ട് വെച്ചിരിക്കുക. ഇതെല്ലാം തിരിച്ച് ഇതുപോലെ എടുത്ത് വയ്ക്കുവാണേ. കണ്ടോ, അതേ ബീറ്റ്റൂട്ട് 2 എണ്ണം ഞാൻ ഇതിങ്ങനെ ഇതുപോലെ തന്നെ വെച്ചേക്കും. പിന്നെ അടുത്തത് വേറൊരു ബോക്സും കൂടെ ഉണ്ട് ഇതിന് താഴെ. ഞാൻ ബേങ്കൻ കത്തിരിക്ക അതും ഇതുപോലെ പൊതിഞ്ഞ് ഇങ്ങനെ വെച്ചിരിക്കുക. കണ്ടോ, ഇതൊക്കെ 3-4 ദിവസമായതാണ് ഇതെല്ലാം. അതുപോലെ ഈ ക്യാബേജ് നീല അതുപോലെ പേപ്പറിൽ പൊതിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ പടവലങ്ങ അതും ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ക്യാബേജ് ഞാനിതെടുത്തതിൻ്റെ ബാക്കിയാണ്. ഇത് 2 ആഴ്ചയായെന്ന് തോന്നുന്നു ഇത് മേടിച്ചിട്ട്. പിന്നെ ബാക്കി വന്ന കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു, ഇവിടുന്ന് പറിച്ചതും ഉണ്ടായിരുന്നു. ഇത് മേടിച്ചതാണ്, അതിൽ കണ്ടത്. ഇത് മേടിച്ചതാണ്. അതും ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് ബോക്സിൽ വെച്ചിരിക്കുക. ഇതും 4-5 ദിവസമായി വാങ്ങിയിട്ട്. പിന്നെ വെണ്ടയ്ക്ക അതും ഇതുപോലെ തന്നെ എടുത്ത് വെച്ചേക്കുക. ബോക്സിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് ന്യൂസ് പേപ്പർ വെച്ച് വെണ്ടയ്ക്ക ഇട്ടിട്ട് ന്യൂസ് പേപ്പറും വെച്ച് ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ലതായി ഇത് കേട്ടോ. ഈ ബോക്സ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വാങ്ങുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക് കവറിൽ വെച്ചാലും മതി. ഇതൊക്കെ ഞാൻ അതുപോലെ തന്നെ തിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒതുങ്ങിയല്ല ഇരിക്കുന്നത്, അഴുക്കും പിടിക്കത്തില്ല. ഞാൻ അതുപോലെ ഫ്രിഡ്ജിൻ്റെ തട്ടിലൊരു ഇതിട്ടിട്ടുണ്ട്, ഷീറ്റ്. ഇതൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, ഇപ്പോഴൊന്നും വാങ്ങിയതല്ല കേട്ടോ, ഒത്തിരി നാളായി വാങ്ങിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഡോറിൽ ഇവിടെ മുട്ട വെച്ചുകൊണ്ടിരുന്നതാണ്, അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് ഞാൻ ഇതിൽ ബട്ടറൊക്കെ ഇട്ട് വെച്ചിരിക്കുക. ഈ ബോക്സിൽ ബട്ടറൊക്കെ ഇട്ട് വെച്ചിരിക്കുക. ഇവിടെ വേറെ സാധനം വയ്ക്കാൻ സ്ഥലമുണ്ട്. പിന്നെ 2-3 ചോക്ലേറ്റ് ഒന്നും സേവ് ചെയ്യാറില്ല കേട്ടോ, ഇതൊരു ആൾ കൊണ്ടു തന്നതാണ്, അതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഞാൻ ചോക്ലേറ്റ് ഒന്നും വാങ്ങി വെക്കാറില്ല. പിന്നെ ഇത് മസാലപ്പൊടി ഇട്ടാൽ തീർന്നു, എനിക്കിനി പൊടിച്ചെടുക്കണം. മസാലപ്പൊടി ഫ്രിഡ്ജിൽ വെച്ചാൽ മണം പോകാതിരുന്നുള്ളൂ. ഇതിപ്പം 2 മാസമായി പൊടിച്ചിട്ട്, ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി പൊടിച്ചെടുക്കണം എനിക്ക്. പിന്നെ ഇതിൽ ഞാൻ ഈ ജാറിൽ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിരിക്കുക. ഇത് നല്ലൊരു ജാറാകട്ടോ ഇങ്ങനെ വെക്കാൻ, ഒട്ടും വെള്ളം പിടിക്കത്തില്ല, നല്ല എയർ ടൈറ്റാണ്. അതും ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിൽ ഉള്ളി ഒരുക്കിയിട്ടിരിക്കുക. എന്നിട്ട് ഈ അടപ്പിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യമുള്ളപ്പോൾ ഇങ്ങനെ എടുക്കാമല്ലോ, ഉള്ളിയൊക്കെ ഒരുക്കി വെച്ചാൽ പെട്ടെന്ന് അത്യാവശ്യം വന്നാലും. അതുപോലെ ഇത് എന്തുവാ ഇതേ കസ്റ്റേർഡ് പൗഡറാണ്. ഞാനിത് കുപ്പിയിലാക്കി വെച്ചതാണ്, ബാക്കി വന്നത് ഒരു കുപ്പിയിലിട്ട് വെച്ചതാണ്. ഇതൊരു തേനിൻ്റെ കുപ്പിയാണ് കേട്ടോ, ഇത് വിലയ്ക്കൊന്നും വാങ്ങിച്ചതല്ല. അതുപോലെ ഇത് നാരങ്ങ, അതും ഇതുപോലൊരു ജാറിലിട്ട് വെച്ചിരിക്കുക. വെള്ളം ഒഴിച്ചൊക്കെ വെക്കും നാരങ്ങ, പക്ഷെ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുക. ഇതിലും ഒരു ടിഷ്യൂ പേപ്പർ അടിയിലിട്ട് കൊടുക്കാം കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല, ഒരെണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് 2 കുപ്പി വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ തണുത്ത വെള്ളം കുടിക്കാറില്ല, ആരെങ്കിലും വന്നാൽ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. പിന്നെ ഇതിൽ ബദാമ, ഈ ജാറിൽ ബദാമ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ അത്രയ്ക്ക് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതല്ലല്ലോ, അപ്പം വെളിയിലിരുന്നാൽ ഇങ്ങനെ കേടാവുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൽ വെച്ചിരിക്കുക. ഇത് കാഷ്യൂ എടുത്തിട്ട് ഇതിൽ വെച്ചിരിക്കുക ഈ കുപ്പിയിൽ. ഇതൊരു ഒലീവ് മേടിച്ച
കുപ്പിയാണ് കേട്ടോ, അതിൽ വെച്ചിരിക്കുക. ഇത് ജലാപ്പിനോസാണ്. ഇത് പിസ്സയ്ക്കും സാലഡിനും ഒക്കെ എടുക്കുന്നതാണ്. ഒരു തരം മുളക് ഉപ്പിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് തൈരാണ് കേട്ടോ, തൈര. ഇത് ഫ്രഷ് ക്രീം വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ഈസ്റ്റാണ് കേട്ടോ, ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അത് ഈ കുപ്പിയിലിട്ട് വെച്ചിരിക്കുക. ഇതാ ഞാൻ ആ വലിയ കുപ്പിയിൽ നിന്ന് ഒലിവെടുത്ത് ഈ കുപ്പിയിലാക്കി വെച്ചിരിക്കുക. ഇത് കുറച്ചേ ഉള്ളായിരുന്നു, അപ്പോൾ ഈ ചെറിയ കുപ്പിയിലോട്ടാക്കി വെച്ചു. ഇത് ചുക്ക ഒത്തിരി നാളായി വാങ്ങിച്ചിട്ട്, അത് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് വെച്ചതാണ്. ഇത് കോൺഫ്ലവറാണ്. ഇത് ഒരു തേനിൻ്റെ കുപ്പിയാണ്, അതിലിട്ട് വെച്ചിരിക്കുക. ഇങ്ങനെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഈ ഫ്രിഡ്ജിൻ്റെ ഇത് ഇവിടെ കണ്ടോ, ഇവിടെ കൂളിങ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്, ഇവിടെ ചെയ്യാം. ഇനി ഞാൻ മേളിലത്തെ ഭാഗം കാണിക്കാം. ഇതിൽ ഞാൻ പാലാണ് വെച്ചിരിക്കുന്നത്, കവർ പാലാണ്. അത് ഞാൻ രാത്രിയിലെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് ഐസ് ഉരുകി പാലായിട്ട് ഇരുന്നോളുമല്ലോ. അല്ലാത്തപ്പോൾ ഫ്രീസറിലാണ് വെക്കാറുള്ളത്. ഞാൻ ഈ ബോക്സിൽ തേങ്ങ തിരുമ്മിയല്ല, ഞാൻ പൂളിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചാണ് എടുക്കുന്നത്. അങ്ങനെ എടുത്ത് വെച്ചിരിക്കുക. ഇതൊരു ഐസ്ക്രീമാണ്. ഇത് ഞാൻ അത്യാവശ്യം തേങ്ങ നമുക്ക് മുറിച്ചിടേണ്ട കറിയൊക്കെ വന്നാൽ അതിന് വേണ്ടിയിട്ട് പൂളി ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത്തിരി ചക്ക വരട്ടിയതാണ് കേട്ടോ, കുറേ കാലമായി കിട്ടിയിട്ട് ചേച്ചി തന്നതാണ്. ഇത് മോള് ചോളം പുഴുങ്ങാൻ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അത് ബാക്കി വന്നത് ഞാൻ അടത്തി ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക. നമുക്ക് പുലാവൊക്കെ ഉണ്ടാക്കുമ്പോഴോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോഴോ ഒക്കെ അത് ഇടാം. ഇത് കൂവപ്പൊടിയാണേ. കൂവപ്പൊടി കുറച്ച് ലാഭത്തിൽ കിട്ടിയപ്പം മേടിച്ചതാണ് ഉണ്ടാക്കുന്നിടത്തുനിന്ന്. അതും ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് നാരങ്ങ ഒഴിച്ച് വെച്ചിരിക്കുക. പെട്ടെന്ന് അത്യാവശ്യത്തിനുണ്ട്, കാരണം ഇതിങ്ങനെ അടത്തിയെടുക്കാം നമുക്ക്. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഐസ് ട്രേ നല്ലതാണ് കേട്ടോ, ഇതിങ്ങനെ അടത്തിയെടുക്കാം. കണ്ടോ, ഇതിങ്ങനെ താഴത്തൊന്ന് ഇങ്ങനെ ഞെക്കിയാൽ മതി, അടന്നു പോരും. ഇങ്ങനെ എടുക്കാം. ഇതിൽ തന്നെയാണ് ഞാൻ ഫ്രീസറിൽ വെക്കുന്നത്. ഞാൻ 2 പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു 1/4 കിലോ വെളുത്തുള്ളിയും 1/4 കിലോ ഇഞ്ചിയും കൊണ്ടുണ്ടാക്കിയതാണ്. ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇതിനകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ, അതായത് എള്ളെണ്ണ, അത് 1 ടീസ്പൂൺ ഉപ്പ്, ഇത്രയും ഇട്ട് അരച്ച് വെച്ചിരിക്കുക. ഇത് കുറേ കാലം കേടുകൂടാതിരുന്നോളൂ. പിന്നെ ഇത് ഒരു പ്ലാസ്റ്റിക് തന്നെ ഇതിൽ വെച്ചിരിക്കുക. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഫുഡിനൊക്കെ ഉപയോഗിക്കുന്നത്, ഫുഡൊക്കെ പൊതിയാൻ ഉപയോഗിക്കുന്നത്. ഇത് തക്കാളി അരച്ച് വെച്ചിരിക്കുക. ഏതെങ്കിലും കറിക്കൊക്കെ അരച്ച തക്കാളി ചേർക്കണമെങ്കിൽ കറണ്ടൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് പാടല്ലേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ചെയ്ത് വെച്ചേക്കും. അങ്ങനെ ചെയ്ത് വെച്ചതാണ് അത്. ഇതാണ് ഞാൻ എൻ്റെ ഫ്രീസറിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അതിന് ഫ്രീസറിൻ്റെ ഡോറിൽ ഞാൻ ഇത് കേക്കൊക്കെ ഉണ്ടാക്കുന്ന ചോക്ലേറ്റ്, കേക്കൊക്കെ ഉണ്ടാക്കാൻ നേരം എടുക്കുന്ന ചോക്ലേറ്റ്. ഇതിനൊന്നും ബോക്സൊന്നും ഇതിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിങ്ങനെ വെച്ചേക്കുക. ഇത് പനീറാണ്. ഇത് ഗ്രീൻ പീസാണ് കേട്ടോ, മട്ടർ. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതാണ്, പച്ച മട്ടർ. ഇത് തീർന്നു, ഇതും അത് മട്ടർ തന്നെയാണ്. ഇത് തീർന്നു, അപ്പോൾ ഇത് വാങ്ങിച്ചതാണ്. ഇതിലൊരു ശകലവേ ഉള്ളൂ. ഇത് കോണാണേ, സ്വീറ്റ് കോൺ. ഇത് മറ്റേ കോൺ നമുക്ക് എളുപ്പം പുഴുങ്ങിയെടുക്കാൻ പറ്റാത്തപ്പം ഇത് അത്യാവശ്യത്തിന് പാസ്ത ഉണ്ടാക്കുമ്പോഴോ പുലാവ് ഉണ്ടാക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിരിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഫ്രിഡ്ജിൽ.
മീറ്റൊന്നും ഇല്ല കേട്ടോ, മീറ്റും ഫിഷും ഒന്നും വെച്ചിട്ടില്ല. ഈ മീറ്റും ഫിഷും ഒക്കെ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അതൊന്നും വയ്ക്കാത്തത്. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ഇങ്ങനെയാണ് ഞാൻ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എൻ്റെ ഫ്രിഡ്ജിലെല്ലാം അതുപോലെ തന്നെ അടുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.